അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. പ്രിയപ്പെട്ട വിശ്വാസികളെ, ഭൗതികമായ എല്ലാ കാര്യങ്ങൾക്കും ഒരു മര്യാദകളും ചിട്ടകളുമുണ്ട്. നമ്മൾ ഏത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും, ഒരു വില്ലേജ് ഓഫീസിൽ നമുക്ക് വേണ്ട കാര്യങ്ങൾ നിറവേറ്റാൻ വേണ്ടി പോകുമ്പോൾ ആദ്യം അക്ഷയയിൽ പോയിട്ട് അതിൻ്റെ അപേക്ഷ സമർപ്പിക്കണം. പിന്നീട് ലഭിക്കുന്ന അപ്രൂവലനുസരിച്ചാണ് ഞാൻ വില്ലേജ് ഓഫീസിൽ പോകേണ്ടത്. അങ്ങനെ ഏതൊരു ഭൗതിക കാര്യങ്ങൾക്കും മര്യാദകളും ചിട്ടകളും ഉൾക്കൊള്ളുന്നത് പോലെ തന്നെ ഇസ്ലാമികമായ കാര്യങ്ങളിലും മര്യാദകളും ചിട്ടകളുമുണ്ട്. ഈ മര്യാദകളും ചിട്ടകളും അനുബന്ധ കാര്യങ്ങളും നാം നിർവഹിക്കാതെ ചെയ്യുമ്പോൾ ഗുണത്തിലേറെ ദോഷമാണ് സംഭവിക്കുന്നത്. അതിൽ ചില ദോഷവശങ്ങൾ, ഇത്തരം മര്യാദകൾ നിർവഹിക്കാതെ ചെയ്യുമ്പോൾ വരുന്ന ദോഷവശങ്ങളെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. ഞാൻ മനുഷ്യരാണ്, മനുഷ്യൻ ഭക്ഷണം കഴിക്കുന്നു, ആ ഭക്ഷണത്തിൽ വേണ്ടാത്ത ഭാഗങ്ങൾ ഒഴിവാക്കുകയും ചെയ്യുന്നു. അതിനുവേണ്ടി ഞാൻ എപ്പോഴും ടോയ്ലറ്റുകൾ ഉപയോഗിക്കുന്നവരാണ്. അത്തരം സന്ദർഭത്തിൽ മഹാരഥന്മാർ പഠിപ്പിക്കുന്നുണ്ട്, അതിൻ്റെ പൂർണ്ണമായ മര്യാദ പാലിച്ചിട്ടില്ലെങ്കിൽ അതിനുപരി ദോഷങ്ങൾ നമ്മളിലേക്ക് വരും. അതിൽ രണ്ട് കാര്യമാണ് ഞാൻ സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഒന്ന്, ആ ടോയ്ലറ്റിൽ നാം കർമ്മങ്ങൾ നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ബ്രഷ് ചെയ്താൽ യൂരിസുൽ നിസിയാൻ, മറവി വരുമെന്ന് മഹാരഥന്മാർ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ കർമ്മങ്ങൾ നിർവഹിച്ചു കൊണ്ടിരിക്കെ വായിൽ ബ്രഷ് ഉപയോഗിക്കുമ്പോൾ മറവി കൊണ്ടുവരും. മാത്രമല്ല, അവൽ അമ അവൻ്റെ കാഴ്ച ക്രമേണയായി നഷ്ടപ്പെട്ടു പോകുമെന്ന് മഹാരഥന്മാർ പഠിപ്പിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ വത്തൂലുൽ കുഴുത്, ദീർഘമായി ആവശ്യമില്ലാതെ അത്തരം ടോയ്ലറ്റുകളിൽ ഇരിക്കലും നമുക്ക് കൂടുതൽ ദോഷങ്ങൾ വരുത്തുമെന്ന് മഹാരഥന്മാർ പഠിപ്പിക്കുന്നു. കാരണം ടോയ്ലറ്റ് എന്ന് പറയുന്നത്, വൃത്തിയാക്കുന്ന സ്ഥലമെന്ന് പറയുന്നത്, അത് പിശാചിൻ്റെ കേന്ദ്രങ്ങളാണ്. അവിടെ ആവശ്യമില്ലാതെ പോവുകയും ആവശ്യമില്ലാതെ ഇടപെടുകയും ദീർഘസമയങ്ങൾ ചെലവഴിക്കുകയും ചെയ്യുമ്പോൾ തീർച്ചയായും അതിൻ്റേതായ ദോഷഫലങ്ങൾ നമുക്ക് വരികയും അത് നമ്മുടെ ജീവിതത്തിൽ ചില സാഹചര്യങ്ങൾക്ക് കുറവുകൾ സംഭവിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് ഇസ്ലാം പറയുന്ന എല്ലാ മര്യാദകളും ചിട്ടകളും നമ്മുടെ ജീവിതത്തിൽ പകർത്തുകയും അത് മറ്റുള്ളവർക്ക് പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്യുക. അല്ലാഹു തൗഫീക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും.